കോഴി എപ്പോഴും നാടനായിട്ട് കറി വെക്കുന്നതാണ് രുചി. നമുക്ക് പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന പോലെ വറുത്തരച്ചൊരു അടിപൊളി കോഴിക്കറി നമുക്കുണ്ടാക്കാവേ. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും ഇതിട്ട് ഒന്ന് ചെറുതായിട്ട് വാടി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു സവോള അരിഞ്ഞിട്ട് ഒരു തക്കാളിക്കായും കൂടെ അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഈ തക്കാളിയും അതേപോലെ തന്നെ നമ്മൾ ഒരു സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വഴറ്റുന്ന എന്തിനാണ്, അതിനൊരു പച്ച ചുവ പോകാനാണ്. ഒന്ന് ഒരുവിധം നന്നായിട്ട് വഴറ്റണം, കാരണം നമുക്കത് മിക്സിയിൽ അടിച്ചെടുത്ത് മാറ്റി വെക്കേണ്ടതാണ്. എണ്ണയൊക്കെ ഞാനൊരു വളരെ കുറച്ച് എല്ലാ പാചകത്തിനും എണ്ണ ചേർക്കത്തുള്ളേ. നിങ്ങൾക്ക് 2 ടീസ്പൂൺ പോരാ, ഒരു ശകലം കൂടെ ഒക്കെ വേണേൽ ഒഴിക്കാം. പക്ഷേ ഞാൻ എപ്പോഴും കുറച്ച് വെളിച്ചെണ്ണയിലേ എല്ലാം ചെയ്യുള്ളേ. പച്ചമുളകിന് പകരം കാന്താരി ഉള്ളവർക്ക് വേണേൽ അത് വിടാം. എനിക്ക് കാന്താരി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ 3-4 പച്ചമുളക് അരിഞ്ഞിട്ടത്. വല്ലാതെ കറുത്ത് പോകാതെ നമുക്കറിയാമല്ലോ, വഴറ്റുമ്പോൾ ഒരു ചെറിയ ബ്രൗൺ കളർ വരുന്നവരെ മാത്രം വഴറ്റിയാൽ മതി. വഴറ്റി മാറ്റി വെച്ചിട്ട് നമുക്കത് മിക്സിയിൽ അടിക്കേണ്ടതാണ് ഇത്രയും കൂട്ടവേ. ഈ വഴറ്റിയ സാധനം നമ്മുടെ ചൂടാറി കഴിയുമ്പോൾ മിക്സി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. നല്ല പേസ്റ്റ് വരുമ്പത്തേ നന്നായിട്ട് അരയ്ക്കണം. ഇനി അതേ പാനിൽ തന്നെ നമ്മൾ തേങ്ങ വറക്കാൻ പോവുകയാണേ. നമ്മൾ നന്നായിട്ട് ഇച്ചിരി തേങ്ങ വറുത്ത്, ആ ചിക്കൻ ആവശ്യമായ തേങ്ങ വറുത്ത്, ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് വറക്കാൻ എടുക്കുന്നത്. അത് വറുത്തെടുക്കണം. അതിലേക്ക് നമ്മൾ പ്രധാനമായിട്ടും ഇതിനകത്ത് വേണ്ട ചെറിയ ഉള്ളിയാണ്. ഒരു ചെറിയ ഉള്ളി കുറച്ച് എടുത്ത് അരിഞ്ഞ് നന്നായിട്ട് അതും കുറച്ച് പെരിഞ്ജീരകവും കൂടെ കൂടി നമ്മൾ കരിഞ്ഞു പോകാതെ വറുത്ത് കോരിയെടുക്കണം. പിന്നെ നമ്മൾ വറക്കുമ്പോൾ വല്ലാതെ കരിഞ്ഞു പോകരുത്. നമുക്കറിയാമല്ലോ, തേങ്ങ ഒക്കെ വറക്കുമ്പോൾ അല്ലാതെ നമ്മൾ തീയലൊക്കെ വെക്കാൻ വറക്കുന്ന പോലെ അത്രയും കരിഞ്ഞു പോകരുത്. തേങ്ങയെ അത്രയും വറക്കണ്ട. ഉള്ളി ഇച്ചിരി ഏറെ ഇട്ടോണേ. ചെറിയ ഉള്ളിയല്ലേ ഏറ്റവും രുചിയുണ്ട് കറിക്ക്. അപ്പം നമ്മൾ സവോള ഇടുമ്പോൾ ഒരു മധുരമൊക്കെ വരത്തില്ല. അതിന് പകരമാണ് നമ്മൾ ചെറിയ ഉള്ളി ഇച്ചിരി ഏറെ ഉണ്ടെങ്കിൽ അങ്ങ് ഇട്ട് അതും കൂടെ വഴറ്റിയെടുക്കണം ഈ തേങ്ങയുടെ കൂടിയേ. തേങ്ങ ഒന്ന് ഒരുവിധം മൂപ്പായി കഴിയുമ്പോഴത്തേനും അത് കുറച്ച് കരിയാപ്പിലയും ഇച്ചിരി പെരിഞ്ജീരകവും ഇട്ട് അതുകൂടെ നന്നായിട്ടൊന്ന് നമുക്ക് വറുത്ത് കോരിയെടുക്കാവേ.
ഇത് നമ്മൾ വറുത്ത ബ്രൗൺ കളറാകുമ്പോൾ വാങ്ങി വെച്ച് ഇത് എന്ത് ചെയ്യണമെന്നോ നമുക്കത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതാണ്. നന്നായിട്ട് അരച്ച് തന്നെ എടുക്കണം. എന്നിട്ട് അരപ്പ് നമുക്കങ്ങ് മാറ്റി വെക്കണം. ഇനി നമ്മൾ അതേ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ ആദ്യം അരച്ച് വെച്ച ഇതിലെ തക്കാളി എല്ലാം കൂടെ അത് അതിനകത്തോട്ടിട്ട് അതിനകത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കാരണം അതിന് എണ്ണ തെളിയുന്നത് വരെ നമ്മളതൊന്ന് വഴറ്റണേ. അരച്ച അരപ്പിനകത്ത് വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ തക്കാളിക്കായും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതെല്ലാം കൂടിയാണ് നമ്മൾ ആദ്യം അരച്ചത്. അതാണ് നമ്മളിപ്പോൾ വഴറ്റുന്നത്. ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേന് നമ്മളതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എരിവ് ഇപ്പം നമ്മൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എരിവും, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂടുതൽ ഇട്ടോണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കന്, നമ്മൾ മുറിച്ച് വെച്ച ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് അരപ്പ് എല്ലായിടത്തും പിടിക്കത്തക്ക വിധത്തിൽ ഒന്ന് ഇളക്കി എടുക്കണേ. ഇതിന് ഒരുപാട് ചാറൊന്നുമില്ല. ഒത്തിരി നമ്മൾ കുറച്ച് പാകത്തിനൊരു പെരളം പോലെ വരുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ചാറൊക്കെ വേണ്ടിയവരാണെങ്കിൽ ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ചോണം കേട്ടോ. ഞാനൊരു പെരളം പോലെയാണ് വെക്കുന്നത്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ശകലം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം ഇരിക്കട്ടെ, അത് ഇരുന്നങ്ങ് വേകട്ടെ. ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ തേങ്ങ അരച്ച അരപ്പില്ലേ, രണ്ടാമത് അരച്ചത്, അത് നമ്മൾ അതിനകത്തോട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി ഇതും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് വെള്ളം വേണമെങ്കിൽ അതൊന്ന് കഴുകി ഇച്ചിരി വെള്ളവും കൂടി ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ അടച്ച് മൂടി വെക്കുക. നല്ല കുറുകുറാന്ന് ഇരിക്കും നമ്മളത് കറി വെച്ച് വരുമ്പോഴേ. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ശകലം കരിയാപ്പിലയിട്ട് അടച്ച് മൂടി വെക്കുക. ഇത് ഏകദേശം ഒരു 10-25 മിനിറ്റ് നമ്മൾ അടച്ച് മൂടി വെച്ചാൽ, കാരണം ആദ്യം ഒന്ന് പകുതി വെന്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ തേങ്ങ വറുത്തരച്ച് ചേർത്തത്. പിന്നെ ഒരു 15-20 മിനിറ്റ് കൂടെ മാത്രം അത് മൂടി വെച്ച് വെന്താൽ മതി. ചിക്കൻ എപ്പോഴും കറി വെക്കുമ്പോൾ കാന്താരി ചേർത്ത് കറി വെക്കുന്ന നല്ല ടേസ്റ്റാണ്.
പിന്നെ ഞാനിവിടെ കാന്താരി ഇല്ലാത്തത് കൊണ്ട് പച്ചമുളക് ചേർത്തു. അതുപോലെ തന്നെ ഞാനിവിടെ അധികം മുളക് പൊടി ചേർത്തിട്ടില്ല. ഇത് വറുത്തരച്ച് കറി വെക്കുമ്പം വേറൊരു ടേസ്റ്റാണ്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ കറിയെ. അരമണിക്കൂർ ഏകദേശം ആയി കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ വാങ്ങി വെച്ച് കഴിയുമ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ അതിന് കടുക് താളിച്ചിടണേ. അതിന് കുറച്ച് കടുകും അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒരു 2-3 അരിഞ്ഞതും കരിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് ഒഴിച്ച് നമ്മൾ ഒരു വത്തൽമുളക് മുറിച്ച് അതിലിട്ടേക്കണേ. ഇതിട്ടിട്ട് നമ്മുടെ കടുക് താളിച്ച് അതിലോട്ടൊന്ന് ഇട്ടാൽ മതി. നല്ല ഒരു ഫ്ലേവറാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റുള്ള ഒരു തനി നാടൻ ചിക്കൻ കറിയാണ്. നിങ്ങളിതൊന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇതുപോലെ ചെറിയ നല്ല ഓരോ ടിപ്സൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നേരം കിട്ടുമ്പം കയറി ഒന്ന് കാണണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. ഇപ്പം നമ്മളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ.